ശക്തിയായിട്ട് മൂക്ക് ചീറ്റാറുണ്ടോ നിങ്ങൾ? എങ്കിൽ ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതായത് അലർജിയുടെയോ അതല്ലെങ്കിൽ സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് മൂക്കടപ്പ്. അതല്ലെങ്കിൽ മൂക്കിലെന്തോ തങ്ങിയിരിക്കുന്നതായിട്ടുള്ള ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ഇതിനെ മറികടക്കാനായിട്ട് ഇവർ നല്ല ശക്തിയിൽ ഒരു മൂക്ക് അമർത്തി പിടിച്ച് മറ്റേ മൂക്ക് ശക്തിയായിട്ട് ചീറ്റാറുണ്ട്. ഇങ്ങനെ ചീറ്റിയാൽ പുറത്തേക്ക് പോകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ പുറത്തേക്കൊന്നും കിട്ടാനും ഉണ്ടാവില്ല. എന്നാൽ ഇങ്ങനെ ശക്തിയായിട്ട് ചീറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിനുള്ളിലെ ബ്ലഡ് വെസൽസ്, ബ്ലഡ് ക്യാപ്പിലറീസ് പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നെയ്സൽ പോളിപ്പ് ഉള്ളവർക്കും ഈ ഒരു പോളിപ്പിന് ഇഞ്ചുറി വന്ന് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ശക്തമായിട്ട് മൂക്കടപ്പുണ്ടെങ്കിൽ ഈ ഒരു കഞ്ചഷൻ ഒഴിവാക്കാനായിട്ട് ഒന്ന് ആവി പിടിക്കാം. ഇതിലൂടെ നമുക്ക് കുറച്ചധികം ആശ്വാസം കിട്ടും. അതല്ലാതെ മൂക്ക് ശക്തിയായിട്ട് ചീറ്റരുത്.